ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ എങ്ങനെയാണ് കിടക്കേണ്ടത്, ഏത് പൊസിഷനിലാണ് കിടക്കേണ്ടത്, ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടുള്ള ആരോഗ്യപരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഗർഭകാലത്ത് ഗർഭിണിക്ക് നല്ല ഉറക്കം വേണം. അതേസമയം പലപ്പോഴും നമ്മൾ ഗർഭിണികൾക്ക് സൗകര്യപ്രദമായ പൊസിഷനുകൾ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കാതെ വരികയും ചെയ്യുന്നുണ്ട്. നല്ല ഉറക്കം അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് പ്രധാനമാണ്. പല അസുഖങ്ങളും അകറ്റി നിർത്താനുള്ള വഴി കൂടിയാണ് നല്ല ഉറക്കം എന്ന് പറയുന്നത്. ഗർഭിണി കിടക്കുന്ന പൊസിഷനിൽ ശ്രദ്ധ വേണം. ഗർഭകാലത്ത് അമ്മയ്ക്കും കുഞ്ഞിനും സൗകര്യപ്രദമായ അതേസമയം ആരോഗ്യപരമായ പൊസിഷൻ തിരഞ്ഞെടുക്കുകയും വേണം. ഗർഭകാലത്ത് മലർന്ന് കിടന്നുറങ്ങുന്നത് നല്ലതല്ല. ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ കുഞ്ഞിൻ്റെ മുൻപോട്ടുള്ള ചലനങ്ങൾ കാരണം അമ്മയ്ക്ക് ചിലപ്പോൾ ശ്വാസം കിട്ടാതെ പോലെ അനുഭവപ്പെടുകയും ചെയ്യും. അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾക്കും ഈ രീതിയിലുള്ള കിടപ്പ് ഇടവരുത്തുന്നുണ്ട്. ഇത് നട്ടലിന് കൂടുതൽ ആയാസം നൽകുകയും ചെയ്യുന്നുണ്ട്. നടുവേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടവരുത്തുകയും ചെയ്യുന്നുണ്ട്. വയറിൻ്റെ ഭാരം ശരീരത്തിന് കൂടുതൽ താങ്ങേണ്ടി വരുന്ന പൊസിഷനാണ് ഈ മലർന്ന് കിടക്കുക എന്ന് പറയുന്നത്. ഇത് കുഞ്ഞിനും സുഖകരമാകില്ല. മലർന്ന് കിടക്കുമ്പോൾ നടുവേദനയും ചിലപ്പോൾ ഹെമറോയിഡ് പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. മലബന്ധത്തിനും ഇത് ചിലപ്പോൾ വഴിയൊരുക്കുകയും ചെയ്യുന്നുണ്ട്. ഗർഭകാലത്ത് ഇടതുവശം തിരിഞ്ഞ് കിടന്നുറങ്ങുന്നതാണ് ഏറ്റവും നല്ല പൊസിഷൻ എന്ന് പറയാം. അമ്മയ്ക്ക് നല്ല ഉറക്കവും കുഞ്ഞിന് ആരോഗ്യവും ഇതോടെ ലഭിക്കും. കുഞ്ഞിന് കൂടുതൽ രക്തപ്രവാഹത്തിന്, കൂടുതൽ ഓക്സിജന് ഈ പൊസിഷനാണ് കൂടുതൽ നല്ലത്. കാരണം ഹൃദയപ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുന്നത് ഏറെ നല്ലതാണ് ഈ പൊസിഷന്. ഗർഭിണിക്ക് മാത്രമല്ല ആർക്കും നല്ല ഉറക്കം കിട്ടുന്ന പൊസിഷനാണ് ഈ ഇടതുവശം ചേർന്ന് കിടക്കുക എന്ന് പറയുന്നത്. കിഡ്നിക്ക് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാൻ ഈ പൊസിഷന് ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ കമിഴ്ന്ന് കിടന്നുറങ്ങാൻ പൊതുവേ ഗർഭകാലത്ത് ബുദ്ധിമുട്ടാവും. പ്രത്യേകിച്ച് വയറ് വലുതാകുമ്പോൾ ആദ്യം 3 മാസം ഇത് അത്ര പ്രശ്നമാകില്ലെന്ന് പറയാം. എങ്കിൽ തന്നെ അത് ആരോഗ്യകരമല്ല. കുഞ്ഞിനും അമ്മയ്ക്കും ഒരുപോലെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ഒന്നാണ് കമിഴ്ന്ന് കിടക്കുന്നത്. മലർന്ന് കിടന്നുറങ്ങുന്നതും അതുപോലെ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നതും എന്തായാലും ഒഴിവാക്കുക. വശം തിരിഞ്ഞുറങ്ങുന്ന നോക്കുമ്പോൾ വലതുവശവുമുണ്ട്, ഇടതുവശവുമുണ്ട്. എന്നാൽ വലതുവശം തിരിഞ്ഞുറങ്ങുന്നത് കരളിന് സമ്മർദ്ദം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാൽ ഉറങ്ങാൻ പൊതുവേ സുഖകരമായ പൊസിഷൻ ഇടതുവശം തന്നെയാണ്. ഇതാണ് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിന് ഗുണകരം. മലർന്നും കമിഴ്ന്നുമുള്ളത് എന്തായാലും നമ്മൾ ഒഴിവാക്കുക. നമുക്ക് ആദ്യത്തെ 3 മാസം എങ്ങനെ വേണമെങ്കിലും കിടക്കാം. എങ്കിലും കമിഴ്ന്ന് കിടക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ആദ്യത്തെ 3 മാസം നമുക്ക് 2 വശങ്ങൾ ചേർന്നോ കമിഴ്ന്നോ നേരെയോ എങ്ങനെ വേണമെങ്കിലും കിടക്കാം. പക്ഷേ 3 മാസത്തിന് ശേഷം നമ്മൾ ഇടതുവശം ചേർന്ന് കിടക്കുന്നതാണ് നല്ലത്. എന്ന് പറഞ്ഞിട്ട് ഇടതുവശത്ത് മാത്രം കിടക്കണമെന്നല്ല പറയുന്നത്. നമുക്ക് മടുക്കുമ്പോൾ വലതുവശത്തേക്ക് തിരിയാം. 2 വശങ്ങളും ചേർന്ന് നമുക്ക് കിടക്കാം. എങ്കിലും കൂടുതൽ നല്ലത് വലതുവശം ചേർന്ന് കിടക്കുന്നത് തന്നെയാണ് നല്ലത്. ഇങ്ങനെ ഇടതുവശം ചേർന്ന് കിടക്കുന്നതാണ് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാ ഗർഭിണികളും കിടന്നുറങ്ങുന്ന പൊസിഷൻ ഒന്ന് ശ്രദ്ധിക്കുക, അതനുസരിച്ച് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.